മാഞ്ഞാലി ശ്രീനാരായണ കോളേജിലെ നിരവധി കുട്ടികൾ ഹോസ്റ്റലിൽ കുടുങ്ങിക്കിടക്കുന്നു. അവരുടെ വാക്കുകളിലേക്ക്. ഞങ്ങൾ മാഞ്ഞാലി ശ്രീനാരായണ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. കുറച്ച് ദിവസമായി 2-3 ദിവസമായി ഞങ്ങൾ ഇവിടെ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഹോസ്റ്റലിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ 300 പേരോളം ഇവിടെ പെട്ടുകിടക്കുകയാണ്. ഞങ്ങളെ പറ്റി വന്നിരിക്കുന്ന വാർത്ത എന്ന് വെച്ചാൽ ഈ കോളേജിലെ ഈ ഹോസ്റ്റലിൽ കുടുങ്ങി കിടക്കുന്ന എല്ലാവരെയും രക്ഷിച്ചു എന്ന രീതിയിലാണ് പുറത്ത് വാർത്ത വന്നിരിക്കുന്നത്. പക്ഷെ ഇത് കംപ്ലീറ്റ്ലി തെറ്റാണ്. ഇവിടെ ഒരു വിധത്തിലുള്ള കറണ്ടോ വെള്ളമോ ഒന്നും ഞങ്ങൾക്ക് ലഭ്യമല്ല. ഈ കറണ്ട് അല്ലാത്തത് കൊണ്ട് ഓരോരുത്തരുടെ ഫോണും ഓരോരുത്തരുടെ വൈദ്യുതിയായിട്ട് ഉപയോഗിക്കുന്ന ഞങ്ങളുടെ മെഷീൻസ് എല്ലാം ഓരോ നിമിഷം കൊണ്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ലാസ്റ്റ് അവസരമാണിത്. ഈ ഒരു വീഡിയോയിലൂടെ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഞങ്ങൾക്ക് നിങ്ങളെ ബന്ധപ്പെടാൻ പറ്റിയെന്ന് വരില്ല. ഞങ്ങൾക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. കാണേണ്ടവർ കണ്ട് ഇതിനൊരു പെട്ടെന്നൊരു മറുപടി എത്തിക്കുക എന്നല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. ഗ്യാസ് ലീക്ക് ഉണ്ടായിരുന്നു, ബാക്കിൽ ഗ്യാസ് ലീക്ക് ഉണ്ടായിരുന്നു. എവിടുന്നാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചേട്ടന്മാരും ബാക്കിയുള്ളവരോട് തപ്പിപ്പിടിച്ചിട്ട് അവരെങ്ങനെയോ അതിന്റെ ഒരു കൺട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സ്മെല്ലാണ്. എപ്പോൾ വേണം ഒരു എക്സ്പ്ലോഷനോ രീതിയിലുള്ള കാര്യങ്ങൾ പേടിച്ചാണ് ഇവിടെ ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് മടുത്തിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഈ അവസാന കമ്മ്യൂണിക്കേഷനോട് തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവിടെ ഒരു 100-300 പേര് കുടുങ്ങി കിടപ്പുണ്ട്. മാഞ്ഞാലി ശ്രീനാരായണ കോളേജിലെ കുട്ടികളാണ് ഈ അഭ്യർത്ഥനയുമായി നമ്മുടെ മുന്നിലെത്തുന്നത്. അവർക്ക് അടിയന്തരമായി രക്ഷാസഹായം ആവശ്യമുണ്ട്.